മൊത്തം തീർന്നു മട്ടമായി. റിവേറ്റും കട്ടായി, ഇതിൻ്റെ ലൈനറെല്ലാം കട്ടായി തീർന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മുടെ സബ്സ്ക്രൈബറിനോട് പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ക്ലച്ച് താങ്ങിക്കഴിഞ്ഞാൽ വാഹനം ഒരു അരമണിക്കൂർ നല്ല സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ വണ്ടി ഓഫ് റേറ്റ് വരുന്നതുകൊണ്ട് ചില കസ്റ്റമർ പറയും സ്ലാഷ് സിലിണ്ടർ അടുത്ത പ്രാവശ്യം മാറാമെന്ന് പറയും. അങ്ങനെ നമ്മൾ പഴയതിട്ട് കഴിഞ്ഞാൽ ഇത്രയും തേയ്മാനം വന്ന് ഇതിലേക്ക് കൂടി ഫ്ലൂയിഡ് ലീക്കായി ക്ലച്ച് പെടലില്ലാതെ ഗിയർ വീഴാതെ ഒരവസ്ഥ ഉണ്ടാവും. അങ്ങനെ ബ്രേക്ക് ഡൗൺ ആവുകയും വീണ്ടും നമ്മൾ ഇളക്കി ഇതുപോലെ ക്ലച്ച് മാറേണ്ടി വരും. എന്ത് മെനക്കെട്ട പണിയാണെന്ന് നോക്കിയാണ്. നമുക്കൊരു 3500 രൂപ എക്സ്ട്രാ നമുക്ക് ആവും. പക്ഷേ ലൈഫ് കൂടുതൽ കിട്ടണമെങ്കിലും ബ്രേക്ക് ഡൗൺ ആവാതിരിക്കണമെങ്കിലും സെറ്റായിട്ട് തന്നെ മാറാൻ വേണ്ടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ട്രാഫിക്കിൽ ഹൈഡ്രോളിക് ക്ലച്ച് വഴിയാണെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു വാഹനമാണെങ്കിൽ ട്രാഫിക്കിലൊക്കെ ഈ സിഗ്നലിൽ ഒരു മിനിറ്റോളം സിഗ്നലിൽ ഇങ്ങനെ ക്ലച്ച് ചവിട്ടി വെക്കാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ പ്ലേറ്റിൻ്റെ ലോഡ് കൂടുകയും ഇതിൻ്റെ ഓയിൽസിലൊക്കെ പ്രഷറായിട്ട് ലീക്കായി കംപ്ലയിൻറ്റ് വരാനൊക്കെ സാധ്യത ഉണ്ട്. അതിൻ്റെ സ്ലാഷ് സിലിണ്ടറൊക്കെ കംപ്ലയിൻറ്റ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മാരുതി സുസുക്കിയുടെ റിറ്റ്സ് ഡീസലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ക്ലച്ച് വർക്കാണ്. അപ്പോൾ ക്ലച്ച് ഓടത്തിൽ നല്ല രീതിക്ക് റൈസ് ആവുന്നുണ്ടായിരുന്നു, വണ്ടി മൂവ് ആവുന്നില്ല, ആ ഒരു കംപ്ലയിൻ്റ് ഉണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് ഒരു ടിക്കന സൗണ്ട് ഉണ്ടായിരുന്നു, നല്ല ഒരു വൈബ്രേഷനും അതുപോലെ നല്ല ഒരു എൻജിൻ മൊത്തത്തിലുള്ളൊരു കുലുക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലുള്ള സൗണ്ടും ഉണ്ടായിരുന്നു. ഫ്രണ്ട് സസ്പെൻഷൻ നോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കിയപ്പോൾ ഈ ഒരു കംപ്ലയിൻ്റാണ് കിട്ടിയത്. ക്ലച്ച് മൊത്തം പോയിട്ടുണ്ട്, വണ്ടി മൂവ് ആവുന്നില്ല, ഒരു തേരിയൊന്നും വലിക്കുന്നില്ല, അപ്പോൾ മൊത്തം റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2013 വണ്ടിയാണ്, മാരുതിയുടെ റിറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഡീസൽ വേരിയൻറ്റ്. അപ്പോൾ നമ്മൾ ഇളക്കുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. അപ്പോൾ നമ്മൾ ഗിയർ ബോക്സ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഗിയർ ബോക്സ് ഈ ഒരു റാമ്പിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഗിയർ ബോക്സ് ഇളക്കണമെങ്കിൽ നമ്മൾ ഫ്രണ്ട് സസ്പെൻഷനൊക്കെ ഇളക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ബോക്സ് ഇളക്കി മാറ്റിയാലേ നമുക്ക് ക്ലച്ച് ഇളക്കാൻ കഴിയത്തുള്ളൂ. ഇതായിരിക്കുന്നു ഗിയർ ബോക്സ്. അപ്പോൾ ഇതാണ് ഗിയർ ബോക്സ് എന്ന് പറയുമ്പോൾ. ഈ ഒരു ഗിയർ ബോക്സ് സ്വിഫ്റ്റ് ഡീസൽ, അതുപോലെ തന്നെ ബലേനോ, റിറ്റ്സ്, ഈ ഒരു വാഹനത്തിനൊക്കെ എല്ലാം സെയിമാണ്, ഡീസൽ വാഹനത്തിന്. അപ്പോൾ ക്ലച്ചിൻ്റെ അവസ്ഥ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതായിരിക്കുന്നു. ഇത് 2 വർഷം മുന്നേ മാറ്റിയതാണ്. 2021 ക്ലച്ചാണ്. 11/10/2021. പ്രഷർ പ്ലേറ്റ് നല്ല പിടിച്ചിട്ടുണ്ട്, കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ക്ലച്ച് ഡിസ്കിൻ്റെ അവസ്ഥ ഇതാ കണ്ടോളൂ, മൊത്തം തീർന്നു മട്ടമായി. റിവേറ്റും കട്ടായി, ഇതിൻ്റെ ലൈനറെല്ലാം കട്ടായി തീർന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മുടെ സബ്സ്ക്രൈബറിനോട് പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ക്ലച്ച് താങ്ങിക്കഴിഞ്ഞാൽ വാഹനം ഒരു അരമണിക്കൂർ നല്ല സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ വണ്ടി ഓഫ് ചെയ്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ആ താങ്ങുന്ന ക്ലച്ച് തന്നെ നമ്മൾ ഇട്ട് ഓടിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. നമ്മൾ അരമണിക്കൂർ ഓഫ് ചെയ്തിട്ടുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഈ ലൈനറെല്ലാം കൂടി വീണ്ടും ചുരുങ്ങി പഴയ ഒരു ഗതിയിലുണ്ടാവും. പിന്നെ കുറച്ച് കിലോമീറ്റർ കൂടെ നമുക്ക് ഓടാൻ പറ്റും. ഒരു 10,000-20,000 കിലോമീറ്റർ കൂടെ നമുക്ക് എക്സ്ട്രാ ഓടാൻ പറ്റും, സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ, പുകയൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഈ ഒരു വാഹനം അങ്ങനെ ഉണ്ടായതാണ്. തേരിയിൽ താങ്ങി നല്ല രീതിക്ക് പിടിപ്പിച്ച് നമ്മൾ താഴ്ന്ന ഫസ്റ്റ് ഗിയർ ഇട്ട്, നമുക്ക് അറിയാവുന്ന വഴിയാണെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് 3rd ഗിയറിലൊക്കെ പോയി 2nd ഗിയർ ഡൗൺ ചെയ്ത് പിന്നെയും ഫസ്റ്റ് ഇട്ട് അവിടെ ഇട്ട് ഇരപ്പിച്ച് ആ ഒരു അവസ്ഥയാണ് ഈ ഒരു ക്ലച്ചിനുണ്ടാകുന്നത്. നല്ല രീതിക്ക് ഇരച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലുള്ള ലൈനർ, ഈ ഒരു ഗിയർ ബോക്സ് പ്രഷർ പ്ലേറ്റിൻ്റെ സൈഡിലുള്ള ലൈനർ മൊത്തം കട്ടായതായി ഈ ഒരു അവസ്ഥയാണ് ആയിട്ടുള്ളത്. കണ്ടോ, മൊത്തം പോയി തീർന്ന് മട്ടമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സൈഡിലും കുറച്ച് ഓടാനുണ്ട്, ഒരു ജസ്റ്റ് ഓടാനുണ്ട്. പക്ഷേ ഇതെങ്ങനെ വർക്ക്ഷോപ്പ് ഒരു എത്തിച്ചു എന്നുള്ളത് അത്ഭുതമാണ്. ഇത് മൊത്തം പോയി കഴിഞ്ഞാൽ, 2 സൈഡും പോയി കഴിഞ്ഞാൽ വണ്ടി പിന്നെ മൂവ് ആവത്തില്ല. നമുക്ക് പിന്നെ കെട്ടി വലിച്ചുകൊണ്ട് വരുന്ന അവസ്ഥ ഉണ്ട്. ബ്രേക്ക് ഡൗൺ ആയി നമ്മുടെ ഫാമിലിയൊക്കെ പോകുന്ന ലോങ്ങൊക്കെ ഓടിക്കഴിഞ്ഞാൽ എന്ത് അവസ്ഥയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതാണ് എനിക്ക് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നല്ല രീതിക്ക് നമ്മൾ കെയർ ചെയ്യുക. ക്ലച്ച് താങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകും. റൈസിങ് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ഡൗൺ ആവാതെ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും മാത്രമായിട്ട് മാറാൻ പറ്റും. ഇതിനോടൊപ്പം ഇതിൻ്റെ സ്ലാബ് സിലിണ്ടർ മാറുന്നുണ്ട്. ഇതായി കാണുന്നതാണ് സ്ലാബ് സിലിണ്ടർ. റിലീസ് ബെയറിങ് സ്വിഫ്റ്റ് ഡീസൽ എല്ലാം സെയിമാണ്. ഡിസൈർ ആയാലും സ്വിഫ്റ്റ് ആയാലും എല്ലാം ക്ലച്ചും സ്ലാബ് സിലിണ്ടറും സെയിമാണ്. ഇത് 2018 സ്ലാബ് സിലിണ്ടറാണ്. ഇത് 2021 ക്ലച്ചാണ്. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ മൗണ്ടിങ്ങിൻ്റെ കേസ് പറഞ്ഞായിരുന്നു. ഇതായി കാണുന്ന ഗിയർ ബോക്സ് മൗണ്ടിങ്ങാണ്, എഞ്ചിൻ്റെ ബാക്ക് സൈഡ് മൗണ്ടിങ്ങാണ്. നമ്മൾ കാലെടുക്കുന്ന സമയത്ത് എഞ്ചിൻ ഒരു ടിക്കനൊരു സൗണ്ട് കേട്ട് പോകുന്ന ഒരു ഫീൽ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇതായി ഒരു മൗണ്ടിങ് കട്ടായതാണ്. റബ്ബർ മൗണ്ടിങ്ങാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടോ, മൊത്തം റബ്ബറും കട്ടായിപ്പോയിട്ടുണ്ട്. ഈ റബ്ബറിലാണ് ഈ ഒരു എഞ്ചിൻ്റെ ലോഡ്, ഗിയർ ബോക്സിൻ്റെ ലോഡും ഈ ഒരു ചേസിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നുള്ളൂ. ഈ റബ്ബർ കട്ടായി കഴിഞ്ഞാൽ നല്ല വൈബ്രേഷനും നല്ല സൗണ്ടും ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ ഈ മൗണ്ടിങ് മാറിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 3 മൗണ്ടിങ് ഒരുമിച്ച് മാറേണ്ടി വരും. നല്ല സൗണ്ടും ആയിരിക്കും. എഞ്ചിൻ പിന്നെ എല്ലാ ഭാഗങ്ങളും കട്ടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മാറേണ്ട പ്രഷർ പ്ലേറ്റ്, ക്ലച്ച് ഡിസ്ക്, അതുപോലെ തന്നെ സ്ലാഷ് സിലിണ്ടർ. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൗണ്ടിങ് ആണ് ഗിയർ ബോക്സ്. നമ്മൾ പുതിയ പാർട്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം
ഇതിനോടൊപ്പം നമ്മൾ ലോവർ ആം എടുത്തിട്ടുണ്ട്. ലോവർ ആം സസ്പെൻഷൻ നോയ്സ് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. ഇതിൻ്റെ സ്റ്റിയറിംഗ് എന്താണ് ലോവർ ബോൾ ജോയിൻറ്റ് നല്ല പോയിട്ടുണ്ട്, നല്ല ഷേക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ ബൂട്ട് കീറി ഇതിനകത്ത് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഈ ബോൾ ജോയിൻറ്റ് കംപ്ലയിൻറ്റ് വരും. കണ്ടോ ലോവർ ബോൾ ജോയിൻറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലോവർ ആം ബുഷും കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പാർട്സാണ് നമുക്ക് മാറേണ്ടത്. പിന്നെ ഫ്രണ്ട് കാലിബർ അടിയുണ്ട്, ബാലൻസ് റോഡ് ബുഷ് മാറണം, ചെറിയ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ മാരുതിയുടെ ജെനുവിനാണ് എടുത്തിട്ടുള്ളത്. പാർട്സ് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ക്ലച്ചിൽ തുടങ്ങാം. ക്ലച്ച് നമ്മൾ സ്വിഫ്റ്റ് ഡീസൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മാരുതിയുടെ ജെനുവിൻ പാർട്സാണ്. ഏകദേശം ഇതിൻ്റെ റേറ്റ് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. 3550 ഇതിൻ്റെ പാർട്ട് നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് വാല്യൂ എന്ന് പറയുന്ന കമ്പനിയാണ് മാരുതി ജെനുവിനിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലാബ് സിലിണ്ടറാണ്. ക്ലച്ച് സ്ലാബ് സിലിണ്ടർ ഏകദേശം 3590 റേറ്റ് വരുന്നുണ്ട്. ഇത് ക്ലച്ച് ഡിസ്ക് പ്രഷർ പ്ലേറ്റിനേക്കാളും റേറ്റാണ് ഈ ഒരു സ്ലാബ് സിലിണ്ടർ. അത് മാരുതിയുടെ ജെനുവിനാണ്. അപ്പോൾ എപ്പോൾ നമ്മൾ ക്ലച്ച് മാറിയാലും നമ്മൾ കസ്റ്റമറിൻ്റെ പറഞ്ഞ് മനസ്സിലാക്കി വേണം വിടാനായിട്ട്. ഇത് സ്ലാബ് സിലിണ്ടർ ഒരുമിച്ച് മാറുക. അപ്പോൾ ഇത്രത്തോളം റേറ്റ് വരുന്നതുകൊണ്ട് ചില കസ്റ്റമർ പറയും സ്ലാബ് സിലിണ്ടർ അടുത്ത പ്രാവശ്യം മാറാമെന്ന് പറയും. അങ്ങനെ നമ്മൾ പഴയതിട്ട് കഴിഞ്ഞാൽ ഇത്രയും തേയ്മാനം വന്ന് ഇതിലേക്കൂടി ഫ്ലൂയിഡ് ലീക്കായി ക്ലച്ച് പെടലില്ലാതെ ഗിയർ വീഴാതെ ഒരവസ്ഥ ഉണ്ടാവും. അങ്ങനെ ബ്രേക്ക് ഡൗൺ ആവുകയും വീണ്ടും നമ്മൾ ഇളക്കി ഇതുപോലെ ക്ലച്ച് മാറേണ്ടി വരും. എന്ത് മെനക്കെട്ട പണിയാണെന്ന് നോക്കിയാണ്. നമുക്കൊരു 3500 രൂപ എക്സ്ട്രാ നമുക്ക് ആവും. പക്ഷേ ലൈഫ് കൂടുതൽ കിട്ടണമെങ്കിലും ബ്രേക്ക് ഡൗൺ ആവാതിരിക്കണമെങ്കിൽ സെറ്റായിട്ട് തന്നെ മാറാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ സ്ലാബ് സിലിണ്ടർ ആയിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക് പ്രഷർ പ്ലേറ്റ് എന്തായി കാണുന്നതാണ് വാല്യൂ കമ്പനി. ഈ പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. ഇതെന്ന് പറയുമ്പോൾ നല്ല തിക്നെസ്സാണ്. ലൈനറൊക്കെ നല്ല റിവേറ്റിൽ പിടിപ്പിച്ച് പുതിയ സെറ്റായിട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഴയ ക്ലച്ച് ഡിസ്ക് ഇതായി കിടക്കുന്നുണ്ട്. കണ്ടോ ലൈനർ എല്ലാം കട്ടായി. അത്രത്തോളം ഈ ഒരു കസ്റ്റമർ ഈ വാഹനത്തിന് ക്ലച്ച് താങ്ങിയതാണ്. കണ്ടോ ഇതിൽ ലൈനർ ഇല്ല, ഇതിൽ ലൈനർ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്രത്തോളം നമുക്ക് ക്ലച്ച് റൈസ് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ ക്ലച്ചും എൻജിനും നമ്മൾ വേർതിരിക്കുന്നു എന്നുള്ള അർത്ഥം. അപ്പോൾ എല്ലാം ഒരുമിച്ചായിരിക്കും ഫിക്സ് ചെയ്ത് വരുന്നത്. നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എൻജിനിൽ നിന്നുള്ള പിടുത്തം വിടും. അപ്പോൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് എൻജിനിലെ പിടുത്തം ഈ ഒരു ഫ്ലൈ വീലുമായിട്ട് പിടിച്ച് പ്രഷർ പ്ലേറ്റും പിടിച്ച് വീലിൽ കൊടുക്കുമ്പോഴാണ് വീല് റൊട്ടേറ്റ് ആവുന്നത്. അങ്ങനെയാണ് ഈ ഒരു ക്ലച്ചിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ പ്രഷർ പ്ലേറ്റും അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് ഇതാ ഈ ഒരു പ്രഷർ പ്ലേറ്റാണ്. കണ്ടോ ഇത് 2023 24/7/2023 പ്രഷർ പ്ലേറ്റാണ്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ മൗണ്ടിങ് നമ്മൾ എടുത്തിട്ടുണ്ട്. മൗണ്ടിങ് എന്ന് പറയുമ്പോൾ ഇതും ജെനുവിനാണ്. കണ്ടോ ഇതിൽ റബ്ബർ ക്യാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൊടിയും മണ്ണൊന്നും കയറാതിരിക്കാൻ വേണ്ടി, ഒന്നും ഇതിനകത്തോട്ട് കമ്പൊന്നും അടിച്ച് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു റബ്ബർ പാക്കിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ലോവർ ആം സെറ്റാണ്. ഏകദേശം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1600 രൂപ റേറ്റ് ഉണ്ട്. കണ്ടോ അസംബ്ലി ഫ്രണ്ട് സസ്പെൻഷൻ ലെഫ്റ്റ്, റൈറ്റും ലെഫ്റ്റും 2 സൈഡാണ്. സൈഡ് മാറിപ്പോകരുത്. ഇതാണ് ഇതിൻ്റെ ലോവർ ആം. ഇപ്പോൾ ലോവർ ആം ഇതാണ്. ലോവർ ആമിലൊരു ബൂട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ലോവർ ആം ബോൾ ജോയിൻറ്റിൽ. കണ്ടോ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ലോവർ ആം എന്തിനാണ് സെറ്റോടെ മാറുന്നത്, ലോവർ ആം ബുഷായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനെ മാറിയാൽ പോരെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബുഷ് മാത്രമായിട്ട് ലെത്തി കൊടുത്ത് നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഈ ബുഷ് ഇവിടെ നിന്ന് കട്ടായി ഫ്രീ ആയിട്ട് ഊരി വരും. അങ്ങനെ സൗണ്ട് നമ്മൾ പഴയതിനേക്കാളും ഒരു കൂടിയ അവസ്ഥയിലാണ് സസ്പെൻഷൻ നോയ്സ് ആയിട്ട് വന്നത്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ രണ്ടാമത് പുതിയത് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ബുഷിൻ്റെ പൈസ ലെയ്ത്തിൽ കൊടുത്ത് പ്രസ് ചെയ്ത് ഇളക്കണതിൻ്റെ പൈസ, നമ്മളെ ലേബർ എല്ലാം കസ്റ്റമറിന് വേസ്റ്റായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ കസ്റ്റമറിനോട് പറഞ്ഞു വിടുന്ന കാര്യം എന്ന് പറയുമ്പോൾ സെറ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ അല്പലാഭം പെരുഞ്ചേതെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ലോവർ ആമിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ. മാരുതിയുടെ ജെനുവിൻ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാൻ നോക്കുക. നമ്മൾ ബുഷായിട്ട് മാറിക്കഴിഞ്ഞാൽ ചില വാഹനത്തിന് കിടക്കും, ചില വാഹനത്തിന് ഈ ബുഷ് ഇതിൽ ഊരി പോകാൻ സാധ്യത ഉണ്ട്. ഊരി പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും സെറ്റായിട്ട് തന്നെ മാറേണ്ടി വരും. ഇതിലൊരു പശയുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് പശയുടെ കോട്ടിങ്ങൊക്കെ വിട്ടുപോകും. അതുകൊണ്ടാണ് ഇതിൽ ഊരി പോകാൻ വേണ്ടി ഉള്ള കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ബോൾ ജോയിൻ്റാണ്. ഈ ബോൾ ജോയിൻറ്റും സെറ്റായിട്ട് വരുന്നുണ്ട്. മറ്റേത് ഫുൾ ഷേക്കാണ്, നമുക്ക് കൈ കൊണ്ട് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടൈറ്റാണ് പുതിയത് വരുമ്പോൾ. അപ്പോൾ എത്രത്തോളം നോയ്സ് ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ. ലോവർ ആം സെറ്റ് എടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡ് കുഴപ്പമില്ല. റൈറ്റ് സൈഡും കൂടെ മാറിയാൽ നല്ല ഒരുപോലെ ടയർ ഒരുപോലെ അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ ചോയ്സ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മളെ അഭിപ്രായം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ കൂടുതലും മാരുതിയുടെ ജെനുവിൻ പാർട്സ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. വലിയ സാധനങ്ങളൊക്കെ, ചെറിയ ഫിൽറ്ററൊക്കെ വേറെ കമ്പനി ആയാലും കുഴപ്പമില്ല. ഇത് എയർ ഫിൽറ്ററാണ്. അതുപോലെ തന്നെ വലിയ ബേസ്റ്റ് എടുത്തിട്ടുണ്ട്, ഫ്ലൂയിഡ് എടുത്തിട്ടുണ്ട്, .4 ക്ലച്ചിൽ എയർ എടുക്കാൻ ഒരു WD-40 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. ഇനി ഗിയർ ഓയിൽ നമ്മൾ ഒഴിക്കേണ്ടി വരും. 90 ഗ്രേഡിനുള്ള ഗിയർ ഓയിൽ നമ്മൾ ഒഴിക്കേണ്ടി വരും. ഒഴിച്ച് സെറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാം ക്ലച്ചെല്ലാം സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് കാണാം.
നമ്മളിപ്പോൾ ക്ലച്ച് സെൻറ്റർ ചെയ്യാനായിട്ട് ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ ക്ലച്ച് സെൻറ്റർ മേടിച്ചിട്ടുണ്ട്. ഇതൊരു ഫൈബർ പീസാണ്. അപ്പോൾ നമുക്കിത് മാറ്റിയിടാനൊക്കെ പറ്റും. അപ്പോൾ ഇതിന് ഫുൾ വിശദ വിവരം ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ ക്ലച്ച് സെൻറ്റർ ചെയ്യണത് ഇതാണ്, ഈ ഒരു ഡിസ്കും പ്രഷർ പ്ലേറ്റിൻ്റെ എൻഡുമായിട്ട് എപ്പോഴും നമ്മൾ സെൻറ്റർ കണക്കാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ ഗിയർ ബോക്സ് കയറത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഈ ഒരു പ്രഷർ പ്ലേറ്റിൻ്റെ ഈ ഒരു ഇവിടെ ആയിട്ട് മുട്ടിക്കും. ഈ ഒരു മുട്ടിക്കുമ്പോൾ ഡിസ്ക് ആ ഒരു സൈഡിൽ ഫ്രണ്ട് സൈഡിൽ സെൻറ്റർ ആവും. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യാനും ഇത് ലോഡ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് വെച്ചായിരിക്കും നമ്മളിപ്പോൾ എല്ലാ വാഹനത്തിനും ഇപ്പോൾ ക്ലച്ച് സെൻറ്റർ ചെയ്യുന്നത്. ഇത് കറക്റ്റാണ്. നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. വലിയ റേറ്റൊന്നുമില്ല, ഏകദേശം ഒരു 1000 രൂപയ്ക്കകത്തൊക്കെ റേറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് വണ്ടിക്ക് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ക്ലച്ച് സെൻറ്റർ നമ്മളെല്ലാ വാഹനത്തിനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് അങ്ങനെ നമ്മൾ സ്ലാഷ് സിലിണ്ടർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. പൈപ്പൊക്കെ ടൈറ്റ് ചെയ്തു, ബോൾട്ട് ചുറ്റു ബോൾട്ടും ടൈറ്റ് ചെയ്തു. ഇതിലുണ്ടായിരുന്ന ക്ലച്ചിൻ്റെ ലൈനറിലുള്ള പൊടികളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എന്ന് പറയുമ്പോൾ ഈ ലൈനർ നമ്മൾ ശ്വസിക്കാൻ പാടില്ല. അപ്പോൾ മാസ്ക് ധരിച്ച് വേണം നമ്മളിപ്പോൾ എപ്പോഴും ക്ലച്ച് മാറാനായിട്ടില്ല. ശ്വസിച്ച് കഴിഞ്ഞാൽ വളരെയധികം ദോഷം സംഭവിക്കും. അപ്പം അതും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലച്ച് സെൻറ്റർ കറക്റ്റാക്കി നമ്മൾ ക്ലച്ച് സെറ്റ് ചെയ്തു. അതുപോലെ നമ്മൾ ലോവർ ആം സെറ്റ് ചെയ്തു. പിന്നെ മൗണ്ടിങ് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും സെറ്റ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അത് ക്ലച്ചിൽ ഈ ഒരു ഹൈഡ്രോളിക് സ്ലാഷ് സിലിണ്ടർ വഴി നമുക്ക് ഇത് ഈ ഒരു പൈപ്പ് വഴി എയർ എടുക്കാനുള്ള എയർ സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എയർ എടുക്കണം. നമ്മൾ എപ്പോഴും നമ്മൾ ക്ലച്ച് ഇളക്കിയാലും നമ്മൾ ഫ്ലൂയിഡ് വഴി എന്ത് സംഭവത്തിൽ നമ്മൾ ഇളക്കിയാലും എയർ എടുക്കണം. എയർ എടുത്താൽ മാത്രമേ കറക്റ്റ് ആകത്തുള്ളൂ. ക്ലച്ച് പെഡൽ കറക്റ്റ് ആകത്തുള്ളൂ. ക്ലച്ച് വർക്കിംഗ് നമ്മൾ ക്ലച്ച് ഗിയർ ബോക്സ് കയറ്റുന്ന സമയത്ത് ഇത് ഇങ്ങനെയായിരിക്കും ഇരിക്കുക. കണ്ടോ, അകത്തോട്ടായിരിക്കും, എപ്പോഴും അകത്തോട്ടായിരിക്കും. നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്തായിരിക്കും നമ്മൾ ഫ്രണ്ടിലോട്ട് വന്ന് ക്ലച്ച് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടാപ്പ് ഗിയറും ക്ലച്ചുമായിട്ടുള്ള പിടുത്തം, ഫ്ലൈ വീലുമായിട്ടുള്ള പിടുത്തം വിടും നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത്. വീണ്ടും നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി കയറി ഇറവും, പിടുത്തമാകും. അങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതാണ് ഗിയർ ബോക്സ്, സെലക്ടറും ഷിഫ്റ്ററും ഇവിടെയാണ് വരുന്നത്. കറക്റ്റാണ്, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇത് നമുക്ക് ഗിയർ ബോക്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് കാണാം. അങ്ങനെ ഗായ്സ്, ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഈ ഒരു റെഡ്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. നമ്മൾ വാഹനം ഓടിച്ച് നോക്കി. അപ്പോൾ വാഹനം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. വാഹനം നല്ല പുള്ളിങ് ആയി, പവറായി, ഇനി നല്ല മൈലേജ് ആയിരിക്കും. അപ്പോൾ ക്ലച്ചൊക്കെ നല്ല ഫ്രീ ആയിട്ടുണ്ട്. ക്ലച്ച് നല്ല ഹാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലച്ച് ഒന്ന് ചവിട്ടി എങ്ങനെയാണെന്ന് നോക്കാം. വണ്ടി ഒരു 10 കിലോമീറ്ററോളം ഓടിച്ച് നോക്കി. ഇതിൻ്റെ ആക്സിലിൻ്റെ ഓയിൽ സീൽ ലീക്കൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. ഗിയർ ഓയിൽ ഒഴിച്ചു ആക്സിൽ ലീക്ക് നോക്കി. ക്ലച്ച് നല്ല ഫ്രീ ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. നല്ല ഓക്കെയാണ്. അതുപോലെ തന്നെ ഗിയറിൻ്റെ ചെറിയ റൗണ്ട് ബുഷൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചേഞ്ച് ചെയ്തു. ഗിയറൊക്കെ പ്ലേ ഒക്കെ മാറി നല്ല സ്മൂത്തായി. ഇനി ഇതുപോലെ നിങ്ങൾ കിലോമീറ്റർ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കും പോലെ ഇരിക്കും. ഓരോരുത്തർ ഓടിക്കുന്നതിൻ്റെ രീതിക്ക് അനുസരിച്ചാണ് ഈ ഒരു വാഹനത്തിൻ്റെ ക്ലച്ച് കിടക്കുന്നത്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനത്തിന് ക്ലച്ച് മാറിയിട്ടുണ്ട് ഞാൻ. 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനത്തിന് ക്ലച്ച് മാറിയിട്ടുണ്ട് ഫസ്റ്റ് ടൈം. അപ്പോൾ നമ്മൾ ഓടിക്കുന്ന രീതി. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. 1500 കിലോമീറ്റർ ഓടിയ ഒരു പിക്കപ്പ്, ഒരു അശോക് ലേലൻ്റെ ദോസ്തിൻ്റെ വണ്ടിക്ക് ഞാൻ ക്ലച്ച് മാറിയിട്ടുണ്ട്. പുതിയ ഷോറൂമിൽ നിന്ന് ഇറങ്ങി 1500 കിലോമീറ്റർ വെറും ഓടിയപ്പോൾ തന്നെ ക്ലച്ച് തീർന്ന് ഞാൻ മാറിയിട്ടുണ്ട്. അപ്പം ഓരോരുത്തർ ഓടിക്കുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും ക്ലച്ച് കിടക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ക്ലച്ചിൽ ഗിയർ മാറാൻ മാത്രം ക്ലച്ച് യൂസ് ചെയ്യുക. അതിനോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ട്രാഫിക്കിൽ ഹൈഡ്രോളിക് ക്ലച്ച് വഴിയാണെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു വാഹനമാണെങ്കിൽ ട്രാഫിക്കിലൊക്കെ ഈ സിഗ്നലിൽ ഒരു മിനിറ്റോളം സിഗ്നലിൽ ഇങ്ങനെ ക്ലച്ച് ചവിട്ടി വെക്കാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ പ്ലേറ്റിൻ്റെ ലോഡ് കൂടുകയും ഇതിൻ്റെ ഓയിൽ സീലൊക്കെ പ്രഷറായിട്ട് ലീക്കായി കംപ്ലയിൻറ്റ് വരാനൊക്കെ സാധ്യത ഉണ്ട്. അതിൻ്റെ സ്ലാഷ് സിലിണ്ടറൊക്കെ കംപ്ലയിൻറ്റ് വരാം. അപ്പോൾ നമ്മൾ ട്രാഫിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ന്യൂട്രലാക്കി ഇടുക. അപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഇടാൻ്റെ അവസ്ഥയിൽ നമ്മൾ ക്ലച്ച് ചവിട്ടി ഗിയർ മാറി വണ്ടി മൂവ് ആക്കുക. വണ്ടി ഓടിക്കാൻ മാത്രം ക്ലച്ച് ചവിട്ടുക. ട്രാഫിക്കിൽ ക്ലച്ച് ചവിട്ടി വെച്ചുകൊണ്ടിരിക്കരുത്. അത് പ്രത്യേകിച്ച് പറയുകയാണ്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ മറന്നുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെല്ലൈക്കൺ നമ്പർത്തിക്കുള്ളൂ. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സെയ്ദ് ഷാജാൻ വാക്കുകൾ ഇവിടെ വെച്ച് നിർത്തുന്നു. ഓക്കെ, ബൈ, സീ യു.